ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രാഫ്റ്റ് ടെക്നോളജിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്ന യു പി എസിൻ്റെ ബാറ്ററി തയ്യാറായിട്ടുണ്ട്. ബാറ്ററി അല്ല, യു പി എസിന് അങ്ങ് തയ്യാറായി. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് കാലമായി കമ്പ്യൂട്ടറൊക്കെ ഒന്ന് ഓണാക്കിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് നോക്കുമ്പോൾ കമ്പ്യൂട്ടറിൻ്റെ യു പി എസ് വർക്കാകുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് നോക്കുമ്പോൾ എന്താ, നമ്മളിപ്പോൾ ഉപയോഗിക്കാതെ കേട് വരികയെന്നുണ്ടെങ്കിൽ അത് മെയിനായിട്ട് നമ്മുടെ ബാറ്ററിയിൽ, യു പി എസിൻ്റെ ബാറ്ററിയിൽ ചാർജ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് വർക്കാവാതെ നിൽക്കാൻ കാരണം. അത് പിന്നെ അപ്പോൾ നമ്മൾ ആ ഇൻഡിക്കേഷൻ കാണിക്കില്ല ബാറ്ററിയിൽ ചാർജ് ഇല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാൻ നോക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഏകദേശം ചാർജിങ്ങിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കാണിച്ചു തരാനും എല്ലാമാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നല്ലൊരു കിട വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാനില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഉണ്ടല്ലേ, ഇപ്പോൾ നമ്മുടെ യു പി എസ് ഇതാണ്. നൈസായിട്ട് അങ്ങ് ഓപ്പൺ ചെയ്ത് ബാറ്ററി അങ്ങ് ഊരിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻഡിക്കേഷൻ കണിക്കാക്കാൻ കാരണം. പിന്നെ കണ്ടോ, നമ്മൾ ചാർജിങ്ങിനായിട്ട് ഇട്ടിട്ടുണ്ട് നമ്മൾ ബാറ്ററി കണ്ടില്ലേ. ഇതാണ് നമ്മുടെ ബാറ്ററി. അപ്പോൾ നമ്മളിത് ചാർജിങ്ങിന് ഇട്ടേക്കാണ്. ആ സോറി കേട്ടോ, നമ്മളെ ഈ ഒരു സംഭവം ചാർജിങ്ങിന് ഇട്ടേക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചാർജിങ്ങിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കണ്ടോ, ഇതുപോലെ ബാറ്ററിയിലോട്ടൊക്കെ ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സംഭവമാണ്. അത് നേരെ അങ്ങ് കണക്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം കുറച്ച് ടൈം ഇടേണ്ടി വരും. ഇപ്പോൾ ഞാൻ ഇതിൽ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ ലാസ്റ്റ് എത്ര 7 വോൾട്ട് സംതിങ് ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു ബാറ്ററിയിൽ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം എത്ര വോൾട്ടാണ് ഉള്ളതെന്ന്, നമുക്ക് നോക്കാം. പിന്നെ ആ കണ്ടോ, ഇതാണ് അത് സംഭവം എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ ഇതാണ് ബാറ്ററിയുടെ ഇത് കണക്ട് ചെയ്യാനുള്ളത്. കാണിച്ചു തരാം കണ്ടോ, ഇത് ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും, സോറി കേട്ടോ, ഇത് ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും കണക്ട് ചെയ്യാനാണ്. ഓക്കെ, സോറി കേട്ടോ, ഇപ്പോൾ ക്ലിയർ കണ്ടോ, അത് കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ടൈം കഴിഞ്ഞിട്ട് എത്ര ചാർജ് ഉണ്ടെന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. ഗൈസ്, അപ്പോൾ ഇപ്പോൾ എത്ര വോൾട്ട് ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മൾട്ടിമീറ്ററിൻ്റെ സഹായമുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ മൾട്ടിമീറ്റർ. ഓക്കെ, നമുക്ക് ഇപ്പോൾ കറണ്ട് വോൾട്ടേജ് എന്ന് നമുക്ക് ആ ബാറ്ററിയിൽ നിന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബാറ്ററി ചാർജിങ്ങിൽ നിന്നും നമ്മൾ എടുത്തിട്ടുണ്ട്. പോടെ, നമുക്ക് നമ്മുടെ മൾട്ടിമീറ്റർ അങ്ങ് ഓൺ ചെയ്യാം, ഇനി നോക്കാം എത്രത്തോളം ചാർജിൽ നിൽക്കുന്നുണ്ടെന്ന്. ഓക്കെ, ഇപ്പോൾ 12 വോൾട്ടായി ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇപ്പോൾ കാണുന്നുണ്ടാവും, കാണിച്ചു തരാം. 12 പോയിൻറ്റ് സംതിങ് വോൾട്ട് ആയിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കൂടാ ഉണ്ടോ. ഇപ്പോൾ 12.56 വോൾട്ട്, 57, 56 ആ റേഞ്ചിൽ നിന്ന് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇതിൽ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ടെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ആ ഒരു ബാറ്ററി അതിലോട്ട് ഇടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതങ്ങ് കൊണ്ടുവരാം അടുത്തേക്ക്. ശേഷം നമുക്ക് ഇത് കറക്റ്റാക്കി അങ്ങ് കണക്ട് ചെയ്യാം. ഇനി വർക്കാവുന്നുണ്ടോ നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പവർ സ്വിച്ച് എന്ന് പറഞ്ഞത്. യെസ്, അപ്പോൾ സംഭവം ഇപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ ഇതാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റാക്കി ഇതാക്കാം. ഇനി ഔട്ട് എത്ര വോൾട്ട് വരുന്നുണ്ടെന്ന് നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ മൾട്ടിമീറ്റർ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ ലൈറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ അങ്ങ് കണക്ട് ചെയ്ത് നോക്കാം. എവിടെ ഉണ്ടോ, ഗൈസ് ഇപ്പോൾ ഉണ്ടോ 170 ഏതെങ്കിലും ഒന്ന് കാണിക്കടേ. അപ്പോൾ ഏകദേശം നല്ലൊരു വോൾട്ട് ആയിട്ടുണ്ട്. നമ്മൾ വോൾട്ട് എത്ര ശ്രദ്ധിച്ചില്ല ഗൈസ്, നമുക്ക് നോക്കാം. ഇപ്പോൾ അതാ 181 വോൾട്ടോളം 181 വോൾട്ടോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചാർജിങ്ങിന് ഇടേണ്ടി വരും ഈ സംഭവം.
അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഓക്കെ അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാകാൻ വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ല. ആൻഡ് ഈ ഒരു യു പി എസ് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു പരിപാടി എടുക്കാവുന്നതാണ് ഇൻഡിക്കേഷൻ. അല്ലാതെ വേറെ ഒന്നും ഈ ഒരു യു പി എസ്സിന് പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റ് ആവാനൊന്നും ചാൻസ് ഇല്ല. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ എങ്ങനെ എന്തെങ്കിലും യു പി എസ് യൂസ് ചെയ്യാതെ ഏതെങ്കിലും മൂലൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് എന്താ പറയുക, ഇതുപോലെ നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടു വീഡിയോ നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.